പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക ദയാബായിയെ KSRTC ബസിൽ നിന്നും ഇറക്കിവിട്ടു. വഴി ചോദിച്ചപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും അപമാനിച്ചെന്നും മോശം വാക്കുകൾ ഉപയോഗിച്ചെന്നും ദയാബായി പറഞ്ഞു. ഇന്നലെ രാത്രി ആലുവയിലാണ് സംഭവമുണ്ടായത്. പരിചയമില്ലാത്ത സ്ഥലത്ത് ബസ് ഡ്രൈവറും കണ്ടക്ടറും തന്നെ ഇറക്കിവിട്ടെന്നും ദയാബായി ആരോപിച്ചു. പിന്നെ അയാൾ അങ്ങോട്ട് തുറന്നു എന്ന് ഞാൻ ഇറങ്ങി. അത് ബസ് സ്റ്റാൻഡും അല്ലായിരുന്നു. ഇറങ്ങി വെച്ചിട്ട് അയാൾ കഥകൾ റഫ്ലി ഇങ്ങോട്ട് അടിച്ച് ഭയങ്കര ഹോട്ടായിട്ട് പൊടി മൂദേവി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വൾഗറായിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ ഇറങ്ങിയെടുത്ത് നിൽക്കുന്ന ആളുകൾ നോക്കി എന്താണ് സംഭവം എന്ന് നോക്കി. അന്നേരത്തെ എനിക്ക് സങ്കടവും കരച്ചിലും ഒക്കെ വരുന്നുമുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു എന്താ പറ്റേ, ഞാനൊന്നും പറഞ്ഞില്ല, അവിടെ കുറച്ച് നേരം നിന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ അച്ഛൻ എന്നെ വിളിക്കുന്നുണ്ട്, ദയവായി എവിടെ എത്തി, ഞാൻ ബസ് സ്റ്റാൻഡിലുണ്ട്, ഗാരേജ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ട് എന്നെ കൊണ്ടുപോകാൻ. ആ അച്ഛൻ ഞാൻ തിരിച്ചു വന്നു, ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇറങ്ങിയ ഒരു ജംഗ്ഷൻ, ഒരു ആർട്സ് കോളേജ് എന്ന ഒരു ബോർഡുണ്ട്, ഇവിടെ ഞാൻ നിൽപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു. ഇത് ഞാൻ പറഞ്ഞു ഇതൊരു ഇഷ്യൂ ആയിട്ട് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുക, എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് എന്തുകൊണ്ടാണ്, ഞാനൊരു ആദിവാസി പോലെ അല്ലേ ഒരു വടക്കേ ഇന്ത്യക്കാരത്തെ. ഇപ്പോൾ ദയാബായി തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ദയാബായി, ഇന്നലെ എന്താണ് സംഭവിച്ചത്, എന്ത് കാരണത്താലാണ് അവർ നിങ്ങളോട് അപമര്യാദയായി പെരുമാറിയത്? കാരണം എനിക്ക് തോന്നുന്നത് ഞാനൊരു നാലാം തരം സ്ത്രീ കണ്ടാൽ ഒരു മലയാളിയല്ല, ഇതാണ് ഞാൻ പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കുന്നത്. എന്നെ ഞാൻ അയാളോട് പറഞ്ഞ് ആലുവ കഴിഞ്ഞ് ബൈപ്പാസ് കഴിഞ്ഞ് ഗാരേജ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാണ് ഞാൻ ടിക്കറ്റ് എടുക്കുന്നത്. ആലുവ ആയില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പം ഞാൻ അവരോട് ചോദിക്കുക, ഇത് എവിടെയാണ്, ഡ്രൈവറോട് ചോദിച്ചു ഗാരേജ് സ്റ്റോപ്പ് എവിടെയാണ്. അയാൾ കൈ ഉയർത്തിക്കൊണ്ട് വലിയ റൂഡായിട്ട് പറഞ്ഞു അതിനി ഒത്തിരി ദൂരെയാണെന്ന്. അപ്പോഴേക്കും കണ്ടക്ടറും അവിടെ വന്നു. കണ്ടക്ടർ വന്നിട്ട് എന്നോട് ഞാൻ അയാളോട് ചോദിച്ചപ്പോ ഞാൻ നേരെ ഞാൻ ഗാരേജ് സ്റ്റോപ്പ് ചോദിക്കുമ്പോ അയാൾ ചോദിക്കും ഞാനല്ലേ 51 രൂപയ്ക്ക് നിനക്ക് ആലുവായിക്കുള്ള ടിക്കറ്റ് തന്നത്, അപ്പൊ ആലുവായിൽ ഇറങ്ങിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഗാരേജ് സ്റ്റോപ്പ് ബൈപ്പാസ് കഴിഞ്ഞ് ഗാരേജ് എന്നാണല്ലോ പറയുന്നത്. അതേ മൂത്ത് തർക്കം തുടങ്ങി. എന്നിട്ട് ഓരോ പ്രാവശ്യം അയാൾ പറയുന്നത് വയസ്സൊന്നും ഞാൻ കണക്കാക്കുകയല്ലേ കേട്ടോ, ഞാൻ നല്ലത് തരും, ഇങ്ങനെയൊക്കെ പറയുന്നു. ഏത് പ്രാവശ്യമെങ്കിലും അയാളുടെ വയസ്സ് നിന്ന് വയസ്സെന്ന് പറഞ്ഞു. പിന്നെ അയാളോട് ഒന്ന് പറഞ്ഞ് ഞാൻ നിർത്തി, ഞാനിങ്ങനെ സങ്കടപ്പെട്ട് ഓ മൈ ഗോഡ് ഓ സ്റ്റുപ്പിഡ് ഇങ്ങനെയെന്ന് പറഞ്ഞു. അയാളെ വിളിക്കൊന്നും അല്ല ചെയ്ത് മാറി നിന്നില്ല. എന്നിട്ടും പിന്നെ അത് ചൊല്ലി എന്നാ എന്തോ ഒരു വാക്ക് അയാൾ പറഞ്ഞു, എനിക്കറിയത്തില്ല. എന്നിട്ട് പിന്നെ അവസാനം എനിക്കറിയത്തില്ല, അങ്ങനെയാ ഞാൻ ഓർക്കുന്ന ഗാരേജിനുള്ള ടിക്കറ്റ് എടുക്കും. പിന്നെ എനിക്ക് തോന്നി ബസ്സിൽ ഞാൻ ഇനി യാത്ര ചെയ്യുന്നില്ല, ആലുവയിൽ ഇറങ്ങാവുന്നുണ്ട്. ഇവിടെയോട്ട് വന്നപ്പോഴത്തേനും ഇവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ആലോചിക്കുന്നുണ്ടോ? നിയമം ഞാൻ കേസും കോടതി ഉദ്ദേശിക്കുന്നല്ല, പക്ഷേ ഇവർക്കൊരു പാഠം വേണം. കാരണം എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ കേരളത്തിൽ എത്ര മാത്രം പേരുണ്ട് ഫോർത്ത് ക്ലാസ് എന്ന് പറയുന്നവര് വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള കേരള സംസ്കാരത്തിലെ പോലെ അല്ലാതെ വേഷമിടുന്നവര്. അപ്പം ഇവർക്ക് മനുഷ്യർക്ക് വേണ്ടുന്ന അന്തസ് ഞങ്ങൾക്ക് കിട്ടണം. എനിക്കല്ല, എനിക്ക് മാത്രമല്ല ഇത്, ഞാൻ KSRTC-ന്റെ ആദ്യമായിട്ട് പ്രൈവറ്റ് ബസ് ഒരുപാട് ട്രെയിനില് പാസഞ്ചേഴ്സ് പോലീസൊക്കെ പലതാണ് ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്, ഓൺലി ബിക്കോസ് ഓഫ് മൈ ഡ്രസ് ആൻഡ് മൈ കോലം. ഓക്കെ, നന്ദി ശ്രീമതി ദയാബായി.